Like and subscribe to Desi Engine. Click the bell button to receive the latest video. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വീട്ടുപകരണങ്ങളെക്കുറിച്ചാണ്. ഗൃഹോപകരണങ്ങൾ അല്ലെങ്കിൽ വീട്ടുപകരണങ്ങൾ. നമ്മളതിനെ ഫർണിച്ചർ എന്ന് പറയും. നമുക്ക് അതിനെക്കുറിച്ച് പഠിക്കാം. ഗൃഹോപകരണങ്ങൾ. ഹോ പ ക ര ന ങ ൾ. ഗൃഹോപകരണങ്ങൾ, ഫർണിച്ചർ എന്ന് നമ്മൾ പറയുന്നു. പ്രധാനപ്പെട്ട ഒരു ഗൃഹോപകരണമാണ് ജനൽ. ജ ന എൽ, ജനൽ. വിൻഡോ. ഒരിക്കൽ കൂടി പറയൂ, ജനൽ. വീണ്ടും പറയൂ, ജനൽ. അടുത്തൊരു ഗൃഹോപകരണമാണ് വാതിൽ. വാ തീ ൽ, വാതിൽ. വാതിലിനെ ഡോർ എന്ന് പറയുന്നു. ഡോർ. ഒരിക്കൽ കൂടി പറയൂ, വാതിൽ. വാതിൽ. അടുത്തൊരു ഗൃഹോപകരണമാണ് കസേര. ക സേ ര, കസേര. ചെയർ. ഒരിക്കൽ കൂടി പറയൂ, കസേര. ഒരിക്കൽ കൂടി പറഞ്ഞു നോക്കൂ, കസേര. അടുത്തൊരു പ്രധാനപ്പെട്ട ഗൃഹോപകരണമാണ് മേശ. മേശ. ടേബിൾ. മേശയെ നമ്മൾ ടേബിൾ എന്ന് പറയുന്നു. ഒരിക്കൽ കൂടി പറയൂ, മേശ. പറയൂ കുട്ടികളെ, മേശ. പറയൂ, മേശ. അടുത്തൊരു ഗൃഹോപകരണമാണ് നമ്മൾ കിടക്കാനൊക്കെ ഉപയോഗിക്കാറില്ലേ, കിടക്ക. കിടക്ക. കി ഡ ക, കിടക്ക. അതിനെ ബെഡ് എന്ന് പറയുന്നു. ബെഡ്. ഒരിക്കൽ കൂടി പറയൂ, കിടക്ക. പറയൂ, കിടക്ക. അടുത്തതാണ് പങ്ക. പങ്ക. പങ്ക മലയാളത്തിൽ പങ്കയെ ഫാൻ എന്ന് പറയുന്നു. ഫാൻ. പങ്ക, ഫാൻ. ഒരിക്കൽ കൂടി പറയൂ, പങ്ക. പങ്ക. അടുത്തൊരു ഗൃഹോപകരണം ചവിട്ടി. ച വു ടി, ചവിട്ടി. ചവിട്ടി, മാറ്റ്. പറയൂ കുട്ടികളെ, ചവിട്ടി. പറയൂ, ചവിട്ടി. ചവിട്ടി. അടുത്തതാണ് ഘടികാരം. ഖ ടി ഖ രം, ഘടികാരം. ക്ലോക്ക് എന്ന് അറിയപ്പെടുന്നു. ഒരിക്കൽ കൂടി പറയൂ, ഘടികാരം. ഖ ടി ഖ രം, ക്ലോക്ക്. അടുത്തതാണ് കോണി. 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 കോണി ലാഡർ എന്ന് അറിയപ്പെടുന്നു. പറഞ്ഞു നോക്കൂ, കോണി. അടുത്തതാണ് അലമാര. ആൽ ല മ ര, അലമാര. അലമാര അൽമിറ എന്ന് അറിയപ്പെടുന്നു. നമുക്ക് ഒന്നും കൂടി എല്ലാം പറഞ്ഞു നോക്കാം. ജനൽ, വാതിൽ, കസേര, മേശ, കിടക്ക, പങ്ക, ചവിട്ടി, ഘടികാരം, കോണി, അലമാര. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞുവെന്ന്. ഇനി നിങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞു നോക്കുക. ഇത് വളരെ സുഖകരമാണ് പഠിക്കാൻ. ഇനി പുതിയ വാക്കുകളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പരിചയപ്പെടാം.